ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലേഡി ഷെഫ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ലെമൺ റൈസ് ആണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ മഴയത്ത് എപ്പോഴും നമുക്ക് വിശപ്പൊക്കെ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാൻ വീക്കെൻഡ് എൻഡാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വെറൈറ്റി ഡിഷൊക്കെ തയ്യാറാക്കാൻ തോന്നും, സ്വാഭാവികമാണ്. അപ്പം ഈ ടൈമിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്, ലെമൺ റൈസ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വളരെ ടേസ്റ്റിയും സിമ്പിളുമാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയാലോ? നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് ബസ്മതി റൈസാണ്. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ച് ഊറ്റി വെക്കാം, ഡ്രെയിൻ ചെയ്തെടുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും നമ്മുടെ റൈസ്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചറും അതിൻ്റെ ടേസ്റ്റും ഒന്നും കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ വേവിച്ച് ഊറ്റി വെച്ചതാണിത്. നമുക്കിനി ഇതിൻ്റെ മസാല റെഡിയാക്കാം. വളരെ കുറച്ച് മസാല മാത്രമാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള ഓയിൽ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് നട്ട് ഓയിലാണ്, അതായത് നിലക്കടലയുടെ എണ്ണയാണ്. ഏറ്റവും നല്ല ടേസ്റ്റ്, ശരിക്കുമുള്ള ആ ലെമൺ റൈസിൻ്റെ ആ ഫ്ലേവർ കിട്ടുക. പക്ഷെ നമുക്ക് സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി 2 വറ്റൽമുളക്, 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാട്ടോ. ഇനി 1/2 കപ്പ് കടല, നെൽക്കടല, അതായത് ഗ്രൗണ്ട് നട്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കടലയൊക്കെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഒരു 2 നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റൈസ് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മല്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തതാണ്. നമുക്കിനി ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ലെമൺ റൈസ് റെഡി ആയിട്ടുണ്ട്. ഗാർണിഷിങ്ങിന് വേണ്ടി മല്ലിയില ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.